ബ്രിട്ടാസിയം ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പടച്ചുവിട്ട ഈ ഡോക്യുമെന്ററി മഹാഭാരതത്തോട് ഒരു കോപ്പും ചെയ്യാനില്ല. ശകുനി സ്വഭാവികളായ കമ്മികളോട് പറയാം, അധർമ്മം ചെവിയിലോതി കൊടുത്ത് സഹോദരങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ആ ശകുനിത്വമുണ്ടല്ലോ നിങ്ങളുടെ, അത് ദോഷം ചെയ്യും നിങ്ങൾക്ക്. ഹലോ മാമോ, ഞാൻ ചക്കരയാണ്, എവിടെ ഉണ്ട്? എടായി, ഞാൻ നമ്മളെ പോങ്ങന്റെ വീട് വരെ ഒന്ന് പോണ. പോങ്ങന? അതെന്തോന്ന് പേരുമാമ? പോങ്ങനെന്നും പറയും, ഉപ്പ് പോങ്ങനെന്നും പറയും, നീ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യണം മാമ, അവിടെ ചെന്നിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ആ ഫോണൊന്ന് പോങ്ങന്റെ കയ്യിൽ കൊടുക്കണം. വാ വാ വാ, എന്തായിരുന്നു? എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. വാ വാ വാ, അവന്റെ വീടെത്താറായി, നീ ഫോൺ ആവുകയരുത്, ചെന്നുടനെ കൊടുത്താ ഞാൻ കേട്ടാ. ഹലോ ഹലോ, പോങ്ങനല്ലേ? ആ മുത്തു പോങ്ങൻ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അല്ല, നിങ്ങൾ ഈ BBC യെ കുറിച്ച് എന്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വിചാരിച്ചു വെച്ചേക്കുന്നത്? ബ്രിട്ടാസിയം ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്നതിന്റെ സമൃദ്ധ നാമം മാത്രമാണ് BBC എന്ന് നമുക്ക് പറഞ്ഞു പഠിക്കാം. ബ്രിട്ടനിലെ ഒരു കൈരളി ചാനൽ. ഈ ഡോക്യുമെന്ററിയുടെ നിർമ്മാതാവ് ഉണ്ടല്ലോ റിച്ചാർഡ്, അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? കേരളീയ പ്രബുദ്ധരാൽ മഹത്വവൽക്കരിക്കപ്പെട്ടവരും നല്ലോണം നെറികെട്ട മഠയനുമായ സാക്ഷാൽ ബ്രിട്ടാസിയം സൈനൈഡിനേക്കാൾ ദുർബല ബുദ്ധനാവണം ഈ ഡോക്യുമെന്ററിയുടെ നിർമ്മാതാവായ റിച്ചാർഡ് കുക്സ്. നിർമ്മാതാവ് എന്തെങ്കിലും ഉദ്ദേശിച്ചായിരിക്കുമല്ലോ ഈ ഡോക്യുമെന്ററി എടുത്തേക്കുന്നത്. മോദിയെച്ചാരി ഇന്ത്യയെ തല്ലിയിടുകയാണ് ബ്രിട്ടാസിയം ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ ഉന്നം. അല്ലാതെ മോദി ആലു പൊറോട്ടയോ അതല്ലെങ്കിൽ മസാല ദോശയോ മറ്റോ കഴിക്കുന്നത് കണ്ടാൽ ഏതേലും അമൈര ശിരസ്കൻ പറഞ്ഞത് കേട്ട് അത് ഭരണഘടനയെ തളർത്താനുള്ള മോദിയുടെ നീക്കമാണെന്ന് മനസ്സിലാക്കി ആ മോദിക്കു നേരെ ചാടിക്കടിക്കാൻ ചെല്ലരുത്. മോദിയുടെ ഖ്യാതി ലോകം മുഴുവൻ കൂടുതൽ കരുത്തോടെ BBC എത്തിക്കും. ശകുനി സ്വഭാവികളായ കമ്മികളോട് പറയാം, അധർമ്മം ചെവിയിലോതി കൊടുത്ത് സഹോദരങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ആ ശകുനിത്വമുണ്ടല്ലോ നിങ്ങളുടെ, അത് ദോഷം ചെയ്യും നിങ്ങൾക്ക്. അല്ല, ഏതോ ഒരു സഹദേവന്റെ കാര്യം എപ്പോഴോ പറഞ്ഞതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു. അത് ഏത് സഹദേവൻ? കുരുക്ഷേത്ര യുദ്ധം തുടങ്ങിയാൽ പിന്നെ 18 നാളേ ആയുസ് ഉണ്ടാവൂ, തീർക്കാൻ സഹദേവൻ ധാരാളം. എന്റെ പൊന്നു പോങ്ങോ, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ഡോക്യുമെന്ററി ഞങ്ങൾ മുക്കിലും മൂലയിലും കാണിക്കും, അറിയോ? വലിയ പുളപ്പ് പുളയ്ക്കാതെ പതുങ്ങിക്കിടന്നാൽ പിഴച്ചു പോകാം. അയ്യോ, ഒരു കാര്യം, ഞങ്ങളെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട് ഗോവിന്ദേട്ടൻ, പുള്ളിയുടെ അടുത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പോങ്ങം പറഞ്ഞ കാര്യം പറഞ്ഞിരിക്കും. അവന്റെയൊക്കെ കോണാത്തിലെ ഒരു ഡോക്യുമെന്ററി. കാണാം കാണാം കാണാം. തരത്തിൽ പോയി തുള്ളട പടുവാന്തകളെ. ബാഗിൽ ഇരുന്ന ബാവാസ് ലക്ഷ്മി എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചത് പോലെ കിട്ടിയാ? ചെവയ്ക്ക കിട്ടി മാമ. തരത്തിൽ പോയി തുള്ളട പടുവാന്തകളെ.